ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ലവ്ബേഡ്സിൻ്റെ കൂടുണ്ടാക്കിയ സമയത്ത് എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കിനെ കുറിച്ചാണ്. ഇത് പറയാനിപ്പോൾ കാരണം പലർക്കും ഇങ്ങനെ കൂടുണ്ടാക്കുന്ന സമയത്ത് ഇതൊന്നും ആലോചിക്കാതെ ചെയ്യുന്നതുകൊണ്ട് അവർക്കും ഈ ഒരു അബദ്ധം പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ആ കൂട് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ അതിനകത്ത് 2 ജോഡി കിളിയാണ് ഇട്ട് വളർത്തിയിരുന്നത്. ഈ കൂടുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കലമെല്ലാം വെച്ച് കഴിഞ്ഞ് ഏറ്റവും അവസാനമാണ് മുകൾ വശത്തെ നെറ്റ് അടിച്ചത്. കാരണം കലമെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് മുകളിലത്തെ നെറ്റ് മാറ്റി വെച്ചിരുന്നത്. അതെല്ലാം കലമെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ മുകളിലത്തെ നെറ്റ് ആണി കൊണ്ട് അടിച്ച് ഉറപ്പിച്ചത്. അതിനുശേഷമാണ് ഞാൻ കിളിയെ മേടിച്ച് ആ കൂട്ടിലിട്ടത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിത് മനസ്സിലായി, ഈ കലം വെച്ചിരിക്കുന്ന പൊസിഷൻ ഏതാണ്ട് മിഡിൽ ഭാഗത്തായിട്ടാണ്. അത് ഇച്ചിരി കൂടെ മുകളിലോട്ട് പൊക്കി വയ്ക്കണം എന്ന് തോന്നിയത്. കൂടിൻ്റെ വാതിൽ കൂടെ കൈയിട്ട് അത് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ലായിരുന്നു. കാരണം കൈ എത്തുകയില്ല. പിന്നെ ഒരൊറ്റൊരു വഴിയുള്ളൂ മുകളിലത്തെ നെറ്റ് പൊളിക്കുക എന്നുള്ളത്. അങ്ങനെ മുകളിലത്തെ നെറ്റ് ഓരോ സൈഡും പതുക്കെ ഇളക്കി എടുത്തിട്ട് അങ്ങനെ ആണ് ആ കലം മുകളിലോട്ട് ഉയർത്തി കെട്ടിയത്. പിന്നെ ഈ കൂട്ടിൽ തന്നെ ഒരു ജോഡി കൂടി ഞാൻ വളർത്തിയിരുന്നു. ആദ്യം ആകെ 2 കലമാണ് ഞാൻ ആ കൂട്ടി വെച്ച് കൊടുത്തത്. ഈ 2 ജോഡിക്ക് 2 കലം മാത്രം പോരാ, 3 കലമോ 4 കലമോ ഒക്കെ വേണം. പിന്നെ അതുമല്ല, പുതിയൊരു ജോഡിയോട് വന്നപ്പോഴത്തേക്ക് വീണ്ടും ഒരു കലം കൂടെ സെറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ കലമെല്ലാം ഞാൻ കൂടിനകത്തോട്ട് കയറ്റിയത് ആ വാതിലിൽ കൂടിയല്ല. വാതിൽ കൂടെ ഈ കലം കയറത്തില്ലായിരുന്നു, വാതിൽ ചെറുതായിരുന്നു. അതിന് പകരമായിട്ട് മുകളിലത്തെ നെറ്റ് ഇളക്കി തന്നെയാണ് ഈ കലമെല്ലാം കയറ്റുകയൊക്കെ ചെയ്തത്, കയറ്റുക ഇറക്കുകയെല്ലാം ചെയ്തത്. എൻ്റെ കൂട് തടി കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിത് പറ്റിയത്. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് കമ്പിയൊക്കെ മേടിച്ച് വെൽഡ് ചെയ്താണ് കൂടുണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്നും നടക്കുകയില്ല അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. അവസാനം ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞാൻ ചെയ്തത് മുകൾ വശത്തെ നെറ്റിൽ 2 വാതിലുണ്ടാക്കി. ഈ വാതിൽ ഉണ്ടാക്കുമ്പോൾ ഈ വാതിലിൻ്റെ പൊസിഷൻ ആദ്യം കണക്കാക്കുന്നുണ്ട്. നമ്മൾ കൈ ഇട്ട് കഴിഞ്ഞാൽ, ആ വാതിലൂടെ കൈ ഇട്ട് കഴിഞ്ഞാൽ കൂടിൻ്റെ ബാക്കിയുള്ള വശങ്ങളിലെല്ലാം നമ്മുടെ കൈ എത്തുന്ന രീതിയിലായിരുന്നു ഈ 2 വാതിൽ ഞാൻ വാതിലിൻ്റെ പൊസിഷൻ കണ്ടെത്തിയത്. എൻ്റെ ഇരുമ്പിൻ്റെ നെറ്റ് എന്ന് പറയുന്നത് ഗേജ് കുറഞ്ഞ നെറ്റാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലായിരുന്നു. അതിന് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് 3 വശം മാത്രം കട്ട് ചെയ്യും. സമചതുരാകൃതിയിൽ മുഴുവൻ കട്ട് ചെയ്യുന്നതിന് പകരം 3 വശം മാത്രം കട്ട് ചെയ്യും. അപ്പോഴത്തേക്ക് നമുക്കത് ആ വാതിൽ പോലെ തുറക്കുകയും ചെയ്യാം, പിന്നെ അത് തന്നെ അടയ്ക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ആ കൂടിനുള്ളിൽ ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തത്. അതുകൊണ്ട് ഇച്ചിരി വലിയ കൂടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ കൂടിൻ്റെ മുകൾ വശത്ത് ഇതുപോലെ 2 ഡോറെങ്കിലും സെപ്പറേറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. 2ഓ 3ഓ, അത് നിങ്ങളുടെ കൂടിന് വലുപ്പം അനുസരിച്ച് ചെയ്യുക. കാരണം നമുക്ക് ഈ കലമൊക്കെ ഇടയ്ക്ക് എടുത്ത് വൃത്തിയാക്കി തിരികെ വയ്ക്കാനുള്ളതാണ്. ഇടയ്ക്ക് കലമൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇത് എപ്പോഴും നമ്മുടെ കൺട്രോളിലായിരിക്കണം കലം ഇരിക്കേണ്ടത്. ഒരു ജോഡി തന്നെ വർഷത്തിൽ 3-4 പ്രാവശ്യം ബ്രീഡിങ് നടക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ഈ കലയൊക്കെ ഇടയ്ക്ക് വൃത്തിയാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കലത്തിനകത്ത് ചെറിയ പ്രാണി ഉണ്ടാകും. അത് പിന്നെ അടയിരിക്കുന്ന പെൺകിളിക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് മാറും. ദേഹമല്ല എപ്പോഴും ഏതായാലും ചൊറിഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് കലം എപ്പോഴും വൃത്തിയാക്കി കൊടുക്കുക. അല്ലെങ്കിൽ അതിനകത്തുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കും ഈ ചെറുപ്രാണികൾ ദോഷം ചെയ്യുന്നതാണ്. മുകൾ വശത്ത് നിങ്ങൾ ഇങ്ങനൊരു വാതിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന കലം കയറുന്ന വലിപ്പത്തിന് വേണം അങ്ങനെ വാതിലുകൾ ഉണ്ടാക്കാൻ. അല്ലാതെ ചെറിയ രീതിയിൽ വാതിലുണ്ടാക്കിയിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ഇത് കലത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് മാത്രമല്ല, കൂടിനകത്ത് വേറെ മറ്റെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതൊക്കെ മുമ്പ് തന്നെ, കൂടുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം ആലോചിച്ച് വേണം നമ്മൾ ചെയ്യാൻ. അല്ലെങ്കിൽ കൂടുണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അറേഞ്ച്മെൻറ്റ്സിലെല്ലാം മാറ്റം വരുത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം നോക്കി വേണം നിങ്ങൾ കൂടുണ്ടാക്കുവാൻ. ഈ കാണുന്ന ലവ് ബേഡ്സിന് അതിൻ്റെ കഴുത്തിൻ്റെ വലതുഭാഗത്തായിട്ട് ഒരു മാർക്കുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇന്ന് ഇത്രയും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.